ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ വ്ലോഗിത് ശ്രീ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇപ്പോൾ ചേഞ്ച് ചെയ്യാണ് അല്ലേ, നന്നായിട്ട് ചൂട് കൂടി വരികയാണ്. ഓരോ ദിവസം കൂടുന്നതോറും നമ്മുടെ ചൂട് നന്നായിട്ട് കൂടുകയാണ്. അപ്പോൾ ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ നമ്മുടെ മുടി കൊഴിയാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ എല്ലാ ഹെയർ പ്രോബ്ലംസും ഈ ഒരു വരണ്ട കാലാവസ്ഥയിൽ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് താരനായിക്കോട്ടെ, അതുപോലെ തന്നെ മുടി നന്നായിട്ട് പോകും, അങ്ങനെ പലൊരു പ്രശ്നങ്ങളാണ് ഈ ഒരു വേനൽക്കാലത്ത് വരാൻ വേണ്ടി പോണത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും കിട്ടുന്ന ഒരു ചെറിയ സാധനം യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ ആ ഒരു സ്കാൽപ്പിലെ എല്ലാ പ്രോബ്ലംസും മാറ്റി നമ്മുടെ ഹെയർ ഫാൾ എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു നല്ല ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് എന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ, മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെയർ പ്രോബ്ലത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഈ പേരേൻ്റെ ഇല. നമ്മുടെ പേരക്കേൻ്റെ ഇലയില്ലേ, അതാണ് സംഭവം. ഇപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന. ചിലരൊക്കെ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങണേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പേരക്കേൻ്റെ ഇല എന്ന് പറയുന്നത് പേരയില മുടി കൊഴിച്ചിൽ നല്ലതാണെന്ന്. ഇനിയിപ്പോൾ ഡൗട്ട് ഉള്ളവരൊക്കെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂട്ടോ, അതിൽ കറക്റ്റ് പറയുന്നുണ്ട്. ഇതിൽ വൈറ്റമിൻ സി ഒരുപാടുണ്ട്. നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് വൈറ്റമിൻ സി. അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ആ ഒരു ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. ഹെയർ ഫാൾ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിലുള്ള ലൈക്കോപ്പ എന്ന് പറയുന്ന സംഭവം ഉണ്ട്, അതൊക്കെ ആ ഒരു ഹെയർ നന്നായിട്ട് ഉണ്ടാകാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ്. മുടി കൊഴിഞ്ഞു പോവാണെങ്കിൽ ചെറിയ മുടി വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിക്ക് നീട്ട വെക്കാൻ വേണ്ടിയിട്ട്, കട്ടി വെക്കാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ തലയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, താരൻ, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ. മുടി പൊട്ടിപ്പോവുക, ഈ സ്പ്രിറ്റൻസ് ഒക്കെ വരില്ലേ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് പേരയില എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു പേരയില യൂസ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഹെയർ ടോണിക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഹെയർ ടോണിക്ക് പ്രിപ്പയർ ചെയ്യുന്നത് അതൊരു സിമ്പിൾ വേ ആണ്. ഇപ്പം നമുക്ക് കുറച്ച് മെനക്കെടാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു പേരയില അങ്ങനെ തന്നെ അരച്ചിട്ട് തലയിൽ തേക്കാം. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു പേരയില നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ടൊരു പാക്ക് പോലെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് തലയിൽ അങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. ഇനി ഞാനിപ്പം ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ടോണിക്കാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ആ ഒരു ടോണിക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിക്കാം, അതിനുശേഷം അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ ഒരു ഹെയർ ടോണിക്ക് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഇലയിൽ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അതായത് നേരത്തെ തന്നെ പറിച്ച് കൊണ്ടുവെക്കേണ്ട, നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുൻപായിട്ട് തന്നെ കുറച്ച് വാടാത്ത നല്ല ഇലയിൽ എടുക്കുക. അധികം മൂത്തും പോകണ്ട, അതുപോലെ തന്നെ നല്ല തളിരിലേ വേണ്ട. എന്നാൽ ഈ ഒരു പാകത്തിൽ വരുന്ന ഇലകളില്ലേ, അതുപോലെ നമ്മൾ നോക്കിയെടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഇല എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാടൊന്നും വേണ്ട. ഇപ്പോൾ നിങ്ങൾ എത്രയാണോ വെള്ളം എടുക്കുന്നത്, ഇപ്പോൾ ഒരു കപ്പ് വെള്ളമാണെങ്കിൽ ഒരു 10 ഇല മതി. ഇപ്പോൾ 2 കപ്പ് വെള്ളമാണെങ്കിൽ അതനുസരിച്ചൊരു 20 ഇലയൊക്കെ എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഇല എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പുഴുവോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. ഇപ്പോൾ ഞാൻ കാട്ടിത്തരാതെ കണ്ടില്ലേ, ഇതുപോലെ ചില ഇലേൻ്റെ അടിയിലായിട്ട് ഈ എട്ടുകാലിയൊക്കെ കുഞ്ഞു കൂട് കൂട്ടി വെക്കും. അപ്പോൾ അങ്ങനത്തെ ഇലയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ അല്ലെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി എടുക്കുക. കളഞ്ഞാൽ മതി, കുറേ ഇല ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഇത്ര ക്ഷാമമുള്ള കാര്യമൊന്നുമല്ലല്ലോ നമ്മുടെ പേരൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഇല വേണ്ടത് അതെടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ നോക്കുക. ഇതിപ്പം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ഈ ഒരു ഇല കഴുകിയെന്ന് മാത്രം. ഇനിയിപ്പോൾ അതിൻ്റെ അടി നമ്മൾ കാണാത്ത കുഞ്ഞുവല്ല പുഴുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് കഴുകണത്. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇല എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക. ഇനിയിപ്പം ജസ്റ്റ് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന വെള്ളമാണ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് അധികം വേണം. ഒരു 2 കപ്പ് അല്ലെങ്കിൽ 1 കപ്പ് എങ്കിലും എടുക്കുക. ഇല്ല ജസ്റ്റ് നമുക്കൊരു സ്പ്രേ ചെയ്യാനാണെങ്കിൽ കുറച്ച് വെള്ളം മതി. ഇപ്പോൾ 1 ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളമൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം അല്ല, ഒരു 1/2 കപ്പ് വെള്ളം ഇതുള്ളൂ. എന്നിട്ട് ഞാൻ പറിച്ചിട്ടുള്ള ആ ഒരു ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഒരു 10-20 മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കണം. ആ ഒരു ഇലേൻ്റെ കംപ്ലീറ്റ് ആ ഒരു ഗുണം എന്ന് പറയുന്നത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പം ആ ഒരു ഇലേൻ്റെ നമ്മൾ നന്നായിട്ട് ആ വെള്ളം ചൂടായി കഴിയുമ്പം, ഇപ്പം ഞാൻ വെള്ളം ചൂടായി വരണേ ഉള്ളൂ, അതാണ് ഈ വെള്ളത്തിൽ കഴിയുമ്പോൾ കുഴപ്പമില്ലാത്തത്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു മഞ്ഞ കളറിലേക്ക് മാറും. അതുപോലെ തന്നെ ആ ഒരു പച്ച ഇല എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കളറും ചേഞ്ച് ചെയ്ത് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ആ ചൂടോടെ ഒരിക്കലും എടുക്കാൻ പാടില്ല. ഇത് നമ്മൾ തണുക്കണവരെ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ആ വെള്ളം എടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓവർ നൈറ്റ് വെക്കാം. ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം യൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് വെള്ളമൊക്കെ തണുത്തത് ഇപ്പോൾ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കി വെച്ച സാധനമാണ്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും
ആ ഒരു ഇലേൻ്റെ കളറൊക്കെ കണ്ടില്ലേ, അതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു വെള്ളം എന്ന് പറയുന്നത് കണ്ടില്ല, അധികം നന്നായിട്ട് മനസ്സിലാവണില്ല, എന്നാലും കണ്ടില്ലേ ആ ഒരു വെള്ളത്തിൻ്റെ കളർ മാറിയിട്ട് മഞ്ഞക്കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പേരക്കേൻ്റെ ഇലയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം കിട്ടിയ ആ ഒരു വെള്ളമാണിത്, ആ ഒരു നമ്മുടെ ഹെയർ ടോണിക്കാണ്. നന്നായിട്ട് ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ തല കഴുകാൻ വേണ്ടി പോണത്. ഇപ്പം എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇത് തല അങ്ങനെ തന്നെ കഴുകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു തുണി എടുത്തിട്ട് എന്തെങ്കിലും ഒരു കോട്ടൺ സാധനം എടുത്തിട്ട് അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ സ്പ്രേ ബോട്ടിൽ അവിടെയാണുള്ളത്, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു തുണി കഷ്ണം എടുക്കുക അല്ലെങ്കിൽ ഒരു കോട്ടൺ പീസ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക, കംപ്ലീറ്റ്ലി ഹെയറിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്തായാലും ഹെയറൊക്കെ വാഷ് ചെയ്ത് വന്നു പോയി, അപ്പോൾ പിന്നെ മൊത്തത്തിൽ അപ്ലൈ ചെയ്യണില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് തല കഴുകേണ്ട വെച്ചിട്ടാണ്. ഇതിപ്പോൾ വൈകുന്നേരമാണ്, ഞാൻ ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ തന്നെ വിടണം, എനിക്ക് ജലദോഷം വരാറില്ല. പിറ്റേ ദിവസം വാഷ് ചെയ്ത് കളയും. നിങ്ങൾക്ക് ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, ഈ ഒരു വാട്ടർ നമുക്ക് എടുത്തിട്ട് തലയിൽ നന്നായിട്ട് ഫുള്ള് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കത് വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് കുളിക്കുന്നതിന് മുൻപായിട്ട് ഇത് കുറച്ച് നേരം തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അപ്പോൾ കുളിക്കുന്നതിന് മുൻപായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുന്നവർ അങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്, സാധാ നോർമൽ വാട്ടറിൽ. അതല്ലാണ്ടുള്ള ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ സാധാ പോലെ ഹെയർ വാഷ് ചെയ്യുക, നോർമൽ വാട്ടറിൽ ഹെയർ വാഷ് ചെയ്യുക. അതുകഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു കപ്പ് എന്ന് പറയുന്നത് ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെള്ളമല്ലേ, പേരയിലിട്ട് തിളപ്പിച്ചിട്ടുള്ള ആ വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, അത് ഉപയോഗിച്ചിട്ട് ലാസ്റ്റായിട്ട് തല കഴുകുക. പിന്നെ നമ്മൾ വേറെ വെള്ളത്തിൽ തല കഴുകേണ്ട ആവശ്യമില്ല, ആ ഒരു വെള്ളത്തിൽ കഴുകിക്കണിട്ട് നമ്മുടെ തല നന്നായിട്ട് തോർത്തിയെടുക്കാം. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ചിലരെ മുടി നന്നായിട്ടൊരു ഫ്രിസി ഹെയർ ആയിരിക്കും. അപ്പം ഇത് ചിലപ്പം തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ വാട്ടറിലൊക്കെ കഴുകിയില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ ഒരു ഉരം തോന്നും, പക്ഷെ അത് പിന്നെ നന്നാവും കേട്ടോ. അപ്പോൾ അത് ആ സംഭവം നമ്മുടെ ഹെയറിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. പിന്നെ നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ റെഡിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഏത് മെത്തേഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പേരയിൽ അരച്ചിട്ട് അത് ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ട് നമുക്ക് നൈറ്റിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് മോർണിംഗിൽ വാഷ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് അരമണിക്കൂർ തേക്കുക കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. അല്ലെങ്കിൽ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നതോ നമുക്ക് ഏതെങ്കിലും നന്നായിട്ട് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിൽ തല കഴുകുക, പിന്നെ കഴുകണ്ട. അപ്പോൾ ഏത് മെത്തേഡ് ആണെങ്കിലും ചെയ്ത് നോക്കുക, നന്നായിട്ട് എഫക്റ്റീവാണ്. നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം യൂസ് ചെയ്ത് നോക്കുക, നമുക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. കാരണം സംഭവം ഹെവി ഒന്നല്ലല്ലോ, ഒരു വാട്ടർ മാത്രം നമ്മൾ ജസ്റ്റ് ഹെയർ വാഷ് ചെയ്യുന്ന പോലെ ഉപയോഗിക്കുന്നു, ആ ഒരു നോർമൽ വാട്ടറിന് പകരം ഇത് യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിലെന്താ, നോർമൽ വാട്ടറിനെക്കാട്ടും അതിലൊന്നുമില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്ക് അതിൽ വൈറ്റമിൻ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നന്നായിട്ട് നമ്മുടെ ഹെയറിനെ ഗ്രോത്ത് ചെയ്യാനൊക്കെ സഹായിക്കുന്നുണ്ട്. നന്നായിട്ടൊരു ഹെയർ ഫാൾ കുറഞ്ഞിട്ട് എന്താ പറയുക, താരൻ്റെ പ്രശ്നമൊക്കെ മാറിയിട്ട് കുഞ്ഞുമുടിയൊക്കെ ഉണ്ടായിട്ട് നമ്മളുടെ മുടി നന്നായിട്ട് ഭംഗിയാക്കി വെക്കാനുള്ള സംഭവമാണ് ഇത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു 1 മന്ത് ചെയ്യുക. അപ്പോൾ എന്നാണ് നിങ്ങൾ തല കഴുകണേ, അപ്പോൾ ഈ ഒരു വാട്ടർ യൂസ് ചെയ്തിട്ട് കഴുകുക, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു പാക്ക് ആക്കിയിട്ട് അപ്ലൈ ചെയ്യുക, സമയമുള്ള പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ നല്ല വീഡിയോസിനായിട്ട് ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ടാറ്റ, ബൈ ബൈ.